നമസ്കാരം. വിഷു ഉത്സവത്തിനായി ശബരിമല നട തുറന്നിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ഇപ്പോൾ ഭക്തർ നേരിടുന്ന ഒരു പ്രധാന ദുരിതം, വിഷു ഉത്സവത്തിനായി നിലയ്ക്കലിൽ എത്തിച്ചേരുന്ന ഭക്തർക്ക് KSRTCയെ തന്നെയാണ് പൂർണ്ണമായും ആശ്രയിക്കേണ്ടി വരുന്നത്. കാരണം നിലയ്ക്കലിൽ നിന്ന് പുലർച്ചെ എത്തുന്ന ഭക്തരെ പമ്പയിലേക്ക് ചെറുവാഹനങ്ങളിലാണെങ്കിൽ പോലും കടത്തിവിടുന്നില്ല എന്നുള്ള ഒരു പരാതി ഇപ്പോൾ വ്യാപകമായി ഉയരുകയാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത് ചെങ്ങന്നൂർ, പന്തളം എന്നീ സ്ഥലങ്ങളിൽ നിന്നും നേരത്തെ തന്നെ റേറ്റ് പറഞ്ഞുറപ്പിച്ച് തീർത്ഥാടകരുമായി സന്നിധാനത്തേക്ക് എത്തുന്ന ടാക്സി ഡ്രൈവർമാരെയാണ് ഇത്തരത്തിലുള്ള പോലീസിൻ്റെ മുന്നറിയിപ്പില്ലാത്ത നിയന്ത്രണം വലിയ രീതിയിലുള്ള ദുരിതത്തിലേക്ക് വഴിവെക്കുന്നത്. കാര്യം, അയ്യപ്പന്മാരെ പമ്പ വരെ എത്തിക്കാം എന്നുള്ള അങ്ങനെ കോടതി വിധിയുമുണ്ട്. ചെറുവാഹനങ്ങൾ പമ്പയിൽ കൊണ്ട് അയ്യപ്പന്മാരെ ഇറക്കിയ ശേഷം ആ വാഹനങ്ങൾ നിലയ്ക്കലിൽ വന്ന് കിടക്കണം. തിരിച്ച് ദർശനം കഴിഞ്ഞ് വരുന്ന അയ്യപ്പ ഭക്തന്മാർ പമ്പയിൽ നിന്നും KSRTC ബസ് വഴി നിലയ്ക്കലിലെത്തി ഈ വാഹനത്തിൽ കയറി തിരികെ പോകാം എന്നുള്ളതാണ് കോടതി വിധിയും എന്നിരിക്കെയാണ് പുലർച്ചെ 2 മണിക്ക് ശേഷം നിലയ്ക്കലിൽ എത്തുന്ന വാഹനങ്ങളെ, ചെറുവാഹനങ്ങൾ ആണെങ്കിൽ കൂടിയും, അവിടെ തടഞ്ഞു നിർത്തി ഭക്തരെ അവിടെ ഇറക്കി അവിടുന്ന് KSRTC ബസ്സിൽ കുത്തി നിറച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. കഴിഞ്ഞ ഈ വിഷു ഉത്സവത്തിന് തൊട്ട് മുമ്പ് തന്നെ, കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ ഇത്തരം ഒരു പരാതി ഉയർന്നിരുന്നു. അന്ന് തത്വമയി ന്യൂസ് ഇത് സംബന്ധിച്ച വാർത്ത നൽകിയതുമാണ്. ഒരുപക്ഷെ തത്വമയിയുടെ വാർത്ത വന്നതിന് പിന്നാലെ ഇത്തരം നിയന്ത്രണങ്ങൾ മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിഷു ആഘോഷങ്ങൾക്കായി നട തുറന്നിരിക്കുന്ന ഈ വേളയിൽ ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ഭക്തരെയും അതുപോലെ ഡ്രൈവർമാരെയും ഒക്കെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പോലീസിൻ്റെ നിയന്ത്രണങ്ങൾ നിലയ്ക്കൽ ഭാഗത്ത് വീണ്ടും രൂക്ഷമായിരിക്കുകയാണെന്നാണ് ഇപ്പോൾ അവിടെ നിന്നും നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇത് വലിയ രീതിയിൽ ഡ്രൈവർമാർക്ക് തിരിച്ചടിയാകുന്നുണ്ട്. കാര്യം, ട്രെയിനിലും അതുപോലെ മറ്റ് യാത്രാമാർഗങ്ങളിലൂടെയും പന്തളത്തും അതുപോലെ ചെങ്ങന്നൂരിലും എത്തിച്ചേരുന്ന ഭക്തരെ അവിടെ നിന്നും പന്തളം വരെയുള്ള റേറ്റ് പറഞ്ഞുറപ്പിച്ചാണ് ടാക്സി ഡ്രൈവർമാർ കൊണ്ടുവരുന്നത്. ഇവർ നിലയ്ക്കലിൽ ഇറങ്ങേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ സന്നിധാനത്ത് ദർശനം കഴിഞ്ഞ ശേഷം തിരിച്ച് അവർ അവിടുന്ന് തന്നെ നേരിട്ട് ഉള്ള ചെങ്ങന്നൂർ നിലയ്ക്കൽ ബസ്സുകളിൽ കയറി തിരികെ പോകുന്ന അവസ്ഥകളും ഡ്രൈവർമാർ പറയുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ ഇവർക്ക് ഭീമമായ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും കോവിഡ് കാലയളവ് കഴിഞ്ഞ് തീർത്ഥാടനം സജീവമായി വരുന്ന ഒരു കാലഘട്ടമാണിത്. കഴിഞ്ഞ കുറേ കാലങ്ങളിലായി കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ തന്നെ പട്ടിണിയിലായിരുന്ന ഇത്തരം ഡ്രൈവർമാരുടെ ഒരു വലിയ സംഘം തന്നെയുണ്ട് ചെങ്ങന്നൂർ പന്തളം ഭാഗങ്ങളിൽ. അവർക്ക് ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടി ആയിട്ടുണ്ട്. ഈ ഒരു വിഷയം തത്വമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്. കാര്യം, പോലീസിൻ്റെ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പില്ലാത്ത നിയന്ത്രണങ്ങൾ വലിയ രീതിയിലുള്ള കഷ്ടപ്പാട് തന്നെയാണ് ഇത്തരത്തിൽ ഡ്രൈവർമാർക്കും ഭക്തർക്കും ഒക്കെ ഉണ്ടാക്കുന്നത്. ഇത് ഇവരുടെ വരുമാന മാർഗത്തെ പോലും വലിയ കാര്യമായ രീതിയിൽ ബാധിക്കുന്ന തരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ശബരിമലയിൽ നിന്നും പമ്പയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ചെങ്ങന്നൂരിൽ നിന്ന് തന്നെയുള്ള ഒരു ഡ്രൈവർ ഞങ്ങൾക്ക് അയച്ചു തന്ന വിഷ്വൽസും ഞങ്ങളിപ്പോൾ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഈ പ്രത്യേകിച്ചും വെളുപ്പിന് നിലയ്ക്കലിൽ എത്തുന്നവർക്കാണ് ഇത്തരത്തിലുള്ള സമീപനം. ഹൈക്കോടതി വിധി ഉണ്ട് പമ്പ വരെ പോകാനെന്ന് ആരെങ്കിലും ഒന്ന് ശബ്ദമുയർത്തി ചോദിച്ചാൽ പോലീസിൻ്റെ വക ഭീഷണിയും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ദുരവസ്ഥ, ഈ ഒരു ദുരിതം അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് തന്നെ ഈ വരുന്ന ചെറുവാഹനങ്ങളെ പമ്പ വരെ കടത്തി വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഭക്തരുടെ ഭാഗത്തുനിന്നും അതുപോലെ ഇത്തരത്തിൽ ഭക്തരുമായി വരുന്ന സ്വാമി ഭക്തരുമായി വരുന്ന ഡ്രൈവർമാരുടെയും ഒരു പ്രധാന ആവശ്യം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. Thank you.